വാട്സ്ആപ്പ് ഗൈസ്, ഫ്ലിപ്കാർട്ടിൻ്റെ ബിഗ് ബില്യൺ ഡേ സെയിൽ ഉടനെ തന്നെ നമുക്ക് കാണാൻ സാധിക്കും. അപ്പോൾ ഈ വർഷത്തെ ഏറ്റവും നല്ല ഓഫേഴ്സ് ലഭ്യമാകുന്ന ഒരു സെയിലാണ് ഈ പർട്ടിക്കുലർ സെയിൽ. അപ്പോൾ ഇന്നത്തെ വീഡിയോയിൽ നമ്മൾ TV, AC അങ്ങനെ നിരവധി ഹോം അപ്ലയൻസസിൽ എന്തൊക്കെ ഓഫേഴ്സാണ് ആ പർട്ടിക്കുലർ സെയിലിൽ കാണാൻ സാധിക്കുന്നത് എന്നാണ് നോക്കാൻ പോകുന്നത്. അപ്പോൾ ഇതുപോലെയുള്ള ഇൻട്രസ്റ്റിംഗ് കണ്ടൻറ്റ്സ് ഇനി ലഭിക്കുന്നതിനായി ചാനൽ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ല എന്നുള്ള സബ്സ്ക്രൈബ് ചെയ്യുക. അതോടൊപ്പം തന്നെ നോട്ടിഫിക്കേഷൻ ബെല്ലൈക്കൻ കൂടി എനേബിൾ ചെയ്തേക്കുക. സോ വിതൗട്ട് വേസ്റ്റിംഗ് ടൈം ലെറ്റ്സ് ഗെറ്റ് സ്റ്റാർട്ട്. അപ്പോൾ ആദ്യം തന്നെ നമുക്ക് TVയിലുള്ള ഓഫേഴ്സൊക്കെ നോക്കാം. റിയൽമിയുടെ 32-inch TV വിത്ത് 400 nits ഓഫ് ബ്രൈറ്റ്നസ്, ക്രോമ ബൂസ്റ്റ് പിക്ചർ എഞ്ചിൻ, 24 വാട്ടിൻ്റെ ഡോൾബി ഓഡിയോ സ്പീക്കേഴ്സ്. ഈ പർട്ടിക്കുലർ TV നമുക്ക് 10,999 rupeesന് ഫ്ലിപ്കാർട്ട് ബിഗ് ബില്യൺ ഡേയുടെ അന്ന് കാണാൻ സാധിക്കും. അതേ സ്ഥാനത്ത് റിയൽമിയുടെ 43-inch Full HD TV വിത്ത് 400 nits ഓഫ് ബ്രൈറ്റ്നസ്, ക്രോമ ബൂസ്റ്റ് പിക്ചർ എഞ്ചിൻ ആൻഡ് 24 watt ഡോൾബി സ്പീക്കേഴ്സ് 20,000 rupeesന് ഫ്ലിപ്കാർട്ട് ബിഗ് ബില്യൺ ഡേയുടെ അന്ന് കാണാൻ സാധിക്കും. അതിനുശേഷം LGയുടെ UM7290 എന്ന് പറയുന്ന 55-inch 4K IPS ഡിസ്പ്ലേ ഉള്ള TV വിത്ത് 325 nits ഓഫ് ബ്രൈറ്റ്നസ്, HDR10 ആൻഡ് HLG സപ്പോർട്ട്. ഈ TV നമുക്ക് 50,000 rupeesന് നമുക്ക് ബിഗ് ബില്യൺ ഡേയുടെ അന്ന് കാണാൻ സാധിക്കും. അതിനുശേഷം സോണിയുടെ X70002G എന്ന് പറയുന്ന ഒരു TVയാണ്. ട്രൈലൂമിനസ് ഡിസ്പ്ലേ, 300 nits പീക്ക് ബ്രൈറ്റ്നസ്, 20 watt സ്പീക്കർ വിത്ത് ഡോൾബി ഓഡിയോ. ഇതുവരെയുള്ള ലോവസ്റ്റ് പ്രൈസിൽ കാണാൻ സാധിക്കും. 40,999 rupeesആണ് ആ പർട്ടിക്കുലർ TVയുടെ പ്രൈസ്. അതിനുശേഷം വരുന്നത് 32-inch TVയാണ്. തോംസൺ 9A എന്ന് പറയുന്ന TV HD റെഡിയാണ്. 400 nits ഓഫ് പീക്ക് ബ്രൈറ്റ്നസ്. ഏറ്റവും ലോവസ്റ്റ് ആയിട്ടുള്ള ഒരു പ്രൈസിൽ കാണാൻ സാധിക്കും, 10,999 rupees. അതിനുശേഷം വരുന്നത് റിയൽമിയുടെ 55-inch TVയാണ്. SLED ടെക്നോളജിയുമായിട്ടുള്ള ഈ TV വിത്ത് TUV റെയിൻലാൻഡ് ഐ കെയർ സർട്ടിഫിക്കേഷൻ, ബ്രൈറ്റ്നസ് ഓഫ് 400 nits, അതോടൊപ്പം തന്നെ 24 വാട്ടിൻ്റെ ഡോൾബി ഓഡിയോ സപ്പോർട്ട്. ഈ TV നമുക്ക് അറൗണ്ട് 39,999 rupeesൽ ബിഗ് ബില്യൺ ഡേയുടെ എന്ന് കാണാൻ സാധിക്കും. അതിനുശേഷം വരുന്നത് IFBയുടെ വാഷിംഗ് മെഷീനാണ്. 6 kg കപ്പാസിറ്റിയുള്ള 5-star റേറ്റഡ് ഫ്രണ്ട് ലോഡ് വാഷിംഗ് മെഷീൻ. അതിൽ 800 RPM മോട്ടോർ സ്പീഡ്, അതോടൊപ്പം തന്നെ 4-year കോംപ്രിഹെൻസീവ് വാറണ്ടി. ഈ പർട്ടിക്കുലർ വാഷിംഗ് മെഷീൻ 19,000 rupeesന് നമുക്ക് കാണാൻ സാധിക്കും. ₹500 എക്സ്ചേഞ്ച് ഓഫർ കൂടി ഉണ്ട്. അതിനുശേഷം വരുന്നത് സാംസങ്ങിൻ്റെ ടോപ്പ് ലോഡ് വാഷിംഗ് മെഷീനാണ്. 6.5 kg കപ്പാസിറ്റി, 680 RPMൻ്റെ മോട്ടർ, അതോടൊപ്പം തന്നെ സ്റ്റെയിൻലെസ് സ്റ്റീൽ ഡ്രം ആണ് ഈ പർട്ടിക്കുലർ വാഷിംഗ് മെഷീൻ കാണാൻ സാധിക്കുന്നത്. ഈ പർട്ടിക്കുലർ വാഷിംഗ് മെഷീൻ 13,490 rupeesൽ ബിഗ് ബില്യൺ ഡേയുടെ അന്ന് കാണാൻ സാധിക്കും. അതിനുശേഷം വരുന്നത് റെഫ്രിജറേറ്റേഴ്സാണ്. LGയുടെ 260 ലിറ്ററിൻ്റെ 3-star ഡബിൾ ഡോർ റെഫ്രിജറേറ്റർ വിത്ത് ഇൻവെർട്ടർ ആൻഡ് കംപ്രസർ, ബിൽറ്റ് ഇൻ സ്റ്റെബിലൈസർ കൂടിയുള്ള ഈ ഫ്രിഡ്ജ് 23,990 rupeesൽ കാണാൻ സാധിക്കും. അതോടൊപ്പം തന്നെ 1,000 rupees എക്സ്ചേഞ്ച് ഓഫർ കൂടിയുണ്ട്. അതിനുശേഷം സാംസങ്ങിൻ്റെ 192 ലിറ്ററിൻ്റെ റെഫ്രിജറേറ്ററാണ്. അതിൽ 4-star പവർ റേറ്റിംഗ് കാണാൻ സാധിക്കും. ഡിജിറ്റൽ ഇൻവെർട്ടർ ടെക്നോളജി ഉണ്ട്, ബിൽറ്റ് ഇൻ സ്റ്റെബിലൈസർ കൂടിയുണ്ട്. 15,490 rupeesആണ് ഈ പർട്ടിക്കുലർ ഫ്രിഡ്ജിൻ്റെ വില. അപ്പോൾ ഈ പ്രോഡക്ട്സിൻ്റെ എല്ലാം ലിങ്ക്സ് ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ കൊടുത്തിട്ടുണ്ടാവും, ചെക്ക് ചെയ്ത് നോക്കാവുന്ന. അതിനുശേഷം വരുന്നത് LGയുടെ ഇൻവെർട്ടർ AC ആണ്. 1 ton കപ്പാസിറ്റിയുള്ള AC, അതിൽ കോപ്പർ കണ്ടൻസർ കോയിൽ, അതോടൊപ്പം തന്നെ വാറണ്ടി ഉണ്ട്. 10 year ഓൺ കംപ്രസർ, ഫ്രീ ഗ്യാസ് റീചാർജ് ആൻഡ് 5 years ഓൺ PCB വാറണ്ടി. ഈ പർട്ടിക്കുലർ AC നമുക്ക് 30,999 rupeesൽ കാണാൻ സാധിക്കും, അറൗണ്ട് 31,000 rupees. അതോടൊപ്പം തന്നെ 50% ഓഫ് ഉണ്ട് കംപ്ലീറ്റ് പ്രൊട്ടക്ഷൻ പ്ലാനിൽ. അതിനുശേഷം വരുന്നത് Eufy എന്ന് പറയുന്ന ഒരു കമ്പനിയുടെ Robovac G10 എന്ന് പറയുന്ന വാക്യൂം ക്ലീനറാണ്. 90 minutes റൺ ടൈമുള്ള വാക്യൂം ക്ലീനർ, ചാർജിങ് ടൈം 5 hours, അതോടൊപ്പം തന്നെ സൗണ്ട് ലെവൽ 55 decibels. അപ്പോൾ വളരെയധികം നേരിയ സൗണ്ട് ലെവൽ മാത്രമേ കാണാൻ സാധിക്കുകയുള്ളൂ. ഈ പർട്ടിക്കുലർ വാക്യൂം ക്ലീനറിൻ്റെ വില 15,000 rupeesആണ്. നോ കോസ്റ്റ് EMI നമുക്ക് ഈ പർട്ടിക്കുലർ മോഡലിൽ കാണാൻ സാധിക്കും. അതിനുശേഷം വരുന്നത് കൺവെൻഷൻ മൈക്രോവേവ് ആണ്. IFBയുടെ 23 ലിറ്ററിൻ്റെ കൺവെൻഷൻ മൈക്രോവേവ് 12,000 rupees എക്സ്ട്രാ ഓഫ് കൂടി നമുക്ക് ഈ പർട്ടിക്കുലർ മോഡലിൽ അവൈലബിൾ ആണ് ഓൺ എക്സ്ചേഞ്ച്. അതോടൊപ്പം തന്നെ ഇനിയും വളരെയധികം നല്ല നല്ല ഓഫേഴ്സ് ഉണ്ട്. അതോടൊപ്പം തന്നെ 24 months നോ കോസ്റ്റ് EMI, അതോടൊപ്പം തന്നെ അപ്ലയൻസ് പ്രൊട്ടക്ഷൻ പ്ലാൻ, 10% ഓഫ് ഓൺ SBI ഡെബിറ്റ് കാർഡ്, അതോടൊപ്പം തന്നെ Paytm ക്യാഷ് ബാക്ക്, അങ്ങനെ നിരവധി ഓഫേഴ്സ് കാണാൻ സാധിക്കും. അപ്പോൾ ഇത്രയൊന്നും കൊണ്ട് തീരുന്നില്ല. ഇനിയും ഇതുപോലുള്ള ഓഫേഴ്സും കാര്യങ്ങളുമായിട്ടുള്ള വീഡിയോയിൽ വീണ്ടും കാണാം. ടേക്ക് കെയർ, ഗുഡ് ബൈ, സീ യു.